ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു നൂറാസ് ഫുഡ് പോയിൻ്റ്. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ചിക്കൻ പുട്ടുമായിട്ടാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അതിനു വേണ്ടി ഞാനിതാ ഇത്രത്തോളം പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മീഡിയം സൈസ് 2 സവാള, ഒരു ചെറിയ തക്കാളിയാണ്, ഏറ്റവും ചെറുതാണ് അവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഓരോ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 സ്പൂൺ ചിക്കൻ മസാല, അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഗരം മസാല, ഇതൊക്കെ ഇതിലാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്പം, 2 മുട്ട. ഇത് ചിക്കന് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുത്ത് ഇങ്ങനെ മാറ്റി വെച്ചതാണ് ചിക്കന്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന് വേണ്ട ഫില്ലിങ്സ്, അതായത് പുട്ടിന് വേണ്ട ഫില്ലിങ്സ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഫില്ലിങ്സ് റെഡിയാക്കിയ ശേഷം നമുക്ക് പുട്ടിൻ്റെ ഈ പൊടി പാകമാക്കി എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഡ്രൈ ആയി പോകും പുട്ടുപൊടി. അപ്പോൾ ആദ്യം നമ്മൾക്ക് ഇതിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പ്ലീസ് വാച്ച്. നമ്മളുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾക്ക് ഇതിലോട്ട് വെളുത്തുള്ളി ഇടാം, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, സവാള ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിവിടെ മാറ്റി വെച്ച തക്കാളി ഇടുന്നുണ്ട്. അധികം വേണ്ട, തക്കാളിയും നല്ലപോലെ വേവിച്ചെടുക്കാം. നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മാറ്റി വെച്ച മസാലപ്പൊടികൾ ഇട്ട് കൊടുത്ത് ഒന്നുകൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ വേവിച്ച് മാറ്റി വെച്ച ചിക്കൻ പീസ് ഞാൻ ഇടാൻ പോകുന്നു. ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയിൽ നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ 2 മുട്ട മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നു. മുട്ട ഒഴിച്ച് കൊടുത്ത ഉടനെ നമ്മൾ കയ്യിലിട്ട് ഇളക്കിക്കൂടാ. ഒരു 3 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് കുറച്ചുകൂടി അതിൽ വേവണം. ഓക്കെ, അപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. മുട്ടേനെ ഒന്ന് നല്ല ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. മുട്ട നമുക്കൊരു ചെറിയ കഷ്ണമായിട്ട് നമുക്കിതിൽ കിട്ടണം, ഫുള്ളായിട്ട് ഒടിഞ്ഞുകൂടാ. നമ്മളുടെ മുട്ട ഇതിൽ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൽ കറിവേപ്പില ഇട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി പുട്ടിൻ്റെ പൊടി നമുക്ക് പാകമാക്കി എടുക്കാം. നമ്മൾ മസാല ഇവിടെ ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് പുട്ടിൻ്റെ പൊടി നമുക്ക് പാകമാക്കി എടുക്കാം. പുട്ടുപൊടി പാകമാക്കുമ്പോൾ ഞാൻ കുറ്റിയിൽ വെള്ളം നിറച്ച് ചൂടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് ചൂടായി വരുമ്പോൾ നമ്മളുടെ പുട്ടിൻ്റെ പാകവും റെഡിയായി കിട്ടും. നമ്മളുടെ പുട്ടുപൊടി ഇവിടെ പാകമാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പ് വെള്ളത്തിൽ ഞാൻ പാകമാക്കി എടുത്തതാണ്. ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ മസാല ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് പുട്ടുകുറ്റിയിൽ എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ലെയർ മസാലക്കൂട്ട്, സെക്കൻഡ് ലെയർ ഞാൻ പൊടിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
ഞാൻ സെക്കൻഡ് ലെയർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഹസ്ബൻഡ് ഞാൻ തന്നെ ക്യാമറ എടുത്താണ് ഞാൻ തന്നെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഹസ്ബൻഡ് വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓരോ പോർഷനും പാട്ടായിട്ട് ഞങ്ങൾക്ക് കാട്ടിക്കാൻ പറ്റുന്നത്. ഇത് ഇത്ര കാട്ടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇടുന്ന ഇങ്ങനെ കാട്ടിക്കുന്നതാണ്. എനിക്ക് ക്യാമറ ഒരു കയ്യിലും ഇത് നമുക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തതായി ചിക്കൻ മസാല തേർഡ് സ്റ്റെപ്പ്, അതായത് ഫസ്റ്റ് അടിയിൽ മസാല ഇട്ടു, രണ്ടാമത് പുട്ട് പൊടി ഇട്ട് കൊടുത്തു, പിന്നെ മൂന്നാമത് ഇട്ട് കൊടുക്കുന്നത് ഞാൻ ചിക്കൻ മസാല കൂട്ടാണ്. അടുത്ത ലെയർ മസാല ഇട്ട് കൊടുത്തു. അടുത്ത ലെയർ പുട്ടുപൊടിയാണ്. പുട്ടുപൊടിയും ഇട്ട് കൊടുത്തു. ഇനി ലാസ്റ്റ് ലെയർ ചിക്കൻ മസാല ഈ കൂട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. മസാലക്കൂട്ട് ഇവിടെ റെഡിയായി. പുട്ട് മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ആവി വരുന്ന പാത്രത്തിലോട്ട് നമുക്ക് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സൈനിങ് ഔട്ട് ബൈ നൂറാസ് ഫുഡ് പോയിൻറ്റ്.